ബ്രാൻഡഡ് ഡയമണ്ട്സിന് മാത്രമായി ഒരു എക്സ്ക്ലൂസീവ് ഷോറൂം നമ്മുടെ പട്ടാമ്പിയിൽ. സെല്ലേഴ്സ് ഡയമണ്ട്സ്, ഗ്രൗണ്ട് ഫ്ലോർ, എംജി റോഡ്, മേലെ പട്ടാമ്പി. പട്ടാമ്പി സർവീസ് കോർപ്പറേറ്റീവ് ബാങ്കിന്റെ സാന്ത്വന സ്പർശം പദ്ധതിക്ക് തുടക്കമായി. മുഹമ്മദ് മോഹസിൻ MLA പദ്ധതി ഉദ്ഘാടനം നിർവഹിച്ചു. പട്ടാമ്പി സർവീസ് കോർപ്പറേറ്റീവ് ബാങ്കിന്റെ പ്രവർത്തന പരിധിയിൽ സ്ഥിര താമസക്കാരായ വൃക്കരോഗം മൂലം സ്ഥിരമായി ഡയാലിസിസ് വിധേയരായി കൊണ്ടിരിക്കുന്ന രോഗികളെ സഹായിക്കാൻ ലക്ഷ്യമിട്ടാണ് ബാങ്ക് സാന്ത്വന സ്പർശം പദ്ധതിക്ക് തുടക്കമായത്. ഡയാലിസിസ് നടത്തിവരുന്ന രോഗികൾക്ക് പ്രതിമാസം 500 രൂപ ധനസഹായമായി നൽകുന്നതാണ് പദ്ധതി. സാന്ത്വന സ്പർശം പദ്ധതിയുടെ ഉദ്ഘാടനം മുഹമ്മദ് മോഹസിൻ MLA നിർവഹിച്ചു. ബാങ്കിന്റെ പ്രവർത്തന പരിധിയിലുള്ള ആളുകളിൽ ഡയാലിസിസ് വിധേയമായി അതിന് വിധേയരായി കൊണ്ടിരിക്കുന്ന രോഗികൾക്ക് സഹായം എന്നുള്ള നിലക്ക് എല്ലാ മാസവും 500 രൂപ വെച്ച് കൊടുക്കുന്ന പദ്ധതി. നിലവിൽ 45-ലധികം വരുന്ന ആളുകളുണ്ട്. അവർക്ക് സ്ഥിരമായി കൊടുക്കാനുള്ളൊരു വലിയൊരു ഒറ്റ വൺ ടൈമായിട്ടല്ല, സ്ഥിരമായിട്ട് കൊടുക്കാനുള്ള ഒരു വലിയൊരു ഉത്തരവാദിത്തമാണ് സർവീസ് കോർപ്പറേറ്റീവ് ബാങ്ക് ഏറ്റെടുത്തിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു ധനകാര്യ സ്ഥാപനം എന്നുള്ള നിലക്കുള്ള ബാങ്ക് എന്ന് പറയുമ്പോഴും ഒരു ബാങ്കിൻ്റെ പ്രവർത്തനം മാത്രമായി, പണമിടപാടുകൾ മാത്രമായി നിൽക്കുന്ന ഒരു സ്ഥാപനമല്ല. നിരവധിയായിട്ടുള്ള ജനകീയമായിട്ടുള്ള ജനങ്ങൾക്ക് ആവശ്യമുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിൽ സഹകരണ പ്രസ്ഥാനം എന്നും മുൻപന്തിയിലാണ്. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി അധ്യക്ഷയായി. സെക്രട്ടറി എം പരമേശ്വരൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഷൊർണൂർ കോർപ്പറേറ്റീവ് സർവീസ് ബാങ്ക് പ്രസിഡന്റ് എൻ ഉണ്ണികൃഷ്ണൻ, CPM പട്ടാമ്പി ഏരിയ സെക്രട്ടറി ടി ഗോപാലകൃഷ്ണൻ, ഷൊർണൂർ അർബൻ ബാങ്ക് ചെയർമാൻ AV സുരേഷ്, പട്ടാമ്പി ബ്ലോക്ക് ഭവന നിർമ്മാണ സംഘം പ്രസിഡന്റ് TV ഗിരീഷ്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ KC ഷാജി, TP ഉസ്മാൻ, KR നാരായണസ്വാമി, മാജിബ് KT റുഖിയ, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ P വിജയകുമാർ, പട്ടാമ്പി സർവീസ് കോർപ്പറേറ്റീവ് പ്രസിഡന്റ് KP അജയൻ, വൈസ് പ്രസിഡന്റ് A സോമൻ എന്നിവർ സംസാരിച്ചു.